സ്വന്തമായി കെട്ടുറപ്പുള്ള ഒരു വീടെന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് ലൈഫ്. പദ്ധതിക്ക് തുരങ്കം വെക്കാൻ യു ഡി എഫ് പലതവണ ശ്രമിച്ചിട്ടും നടക്കാതെ പോയപ്പോൾ ഇന്ന് പുതുപ്പള്ളിയിൽ ലൈഫിലൂടെ ലൈഫ് കിട്ടിയ കുടുംബങ്ങളുടെ എണ്ണം 567 ആണ്. പിന്നെ ഇപ്പം 3 വർഷം കഴിഞ്ഞു ഇവിടെ വന്ന് താമസിക്കുന്നതായിട്ട്. സ്ഥലവും ഇത് സ്ഥലവും വീടും ഇതിൽ കൂടിയാണ് കിട്ടിയത്. സന്തോഷം. ഈ ഒരു സർക്കാർ കാരണം നമുക്കൊരു വീട് ഒരു ഭവനം ആയി. വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടി. ലൈഫ് ഇൻഷുറൻസ് വകയായിട്ട് വീട് സ്ഥലം മേടിച്ചു. അങ്ങനെ അതിൽ നിന്ന് തന്നെ പൈസയും കിട്ടി. അങ്ങനെയാണ് വീട് വെച്ചത്. കിടപ്പാടമില്ലാതെ വർഷങ്ങൾ വാടകയ്ക്കലഞ്ഞും മഴയത്ത് നനഞ്ഞും ജീവിച്ച ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടുകൾ ലഭിച്ച ആളുകളുടെ വാക്കുകളിൽ സ്വന്തമായൊരു തണൽ ലഭിച്ചതിന്റെ ആശ്വാസം കാണാം. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി LDF സർക്കാർ വിഭാവനം ചെയ്ത ലൈഫ് ഭവന പദ്ധതിയാണ് ഇവരുടെ തലയ്ക്ക് മുകളിൽ ഇനിയൊരിക്കലും ഇറങ്ങിപ്പോകേണ്ടാത്തതായ ഒരു കൂര സമ്മാനിച്ചത്. ഇതുവരെയും ആശ്വാസ തണൽ ലഭിച്ചത് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക്. 38 വർഷം വാടകയ്ക്ക് താമസിച്ച് പിന്നീട് ലൈഫ് മിഷൻ വഴി വീട് കിട്ടിയ തങ്കമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളതെന്ന് വിളിച്ച് കേൾക്കണം. ഇങ്ങോട്ടേക്ക് പഞ്ചായത്തിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ട് അവർ തന്ന സ്ഥലവും വീടും ഒക്കെയാണ്. 3 വർഷം ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അവിടേക്ക് താമസിക്കുമായിരുന്നു. പല സ്ഥലത്ത് ഓടി. തങ്ങൾ അധികാരത്തിലേറിയാൽ ആ പദ്ധതി നിർത്തലാക്കും എന്നതായിരുന്നു UDF പ്രഖ്യാപനം. എന്നാൽ LDF സർക്കാരിനെ വീണ്ടും ജനങ്ങൾ അധികാരത്തിലേറ്റി. ഇന്ന് പുതുപ്പള്ളിയിൽ മാത്രം ലൈഫ് ഭവന പദ്ധതിയിലൂടെ കിടപ്പാടം ലഭിച്ചത് 567 കുടുംബങ്ങൾക്ക്. ഏറ്റവും കൂടുതൽ വീടുകൾ നിർമ്മിച്ചത് വാകത്താനം പഞ്ചായത്തിൽ, 180 വീടുകൾ. അതിൽ 63 കുടുംബങ്ങളും ഭൂരഹിതരായിരുന്നു. പണി പകുതിക്ക് നിന്ന് പോയ 7 വീടുകൾ പണി തീർത്തു നൽകി. ഈ വാകത്താനം ഗ്രാമപഞ്ചായത്ത് 2 തവണയായി LDF ആണ് ഭരിക്കുന്നത്. ഭരണം കിട്ടിയതിന് ശേഷം സ്വന്തമായി വീടില്ലാത്ത അനേക ആളുകളുള്ള ഒരു പഞ്ചായത്തായിരുന്നു. ഏതാണ്ട് 200-ൽ അധികം ആളുകൾക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള വീട് നൽകുവാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. പുതുപ്പള്ളിയിൽ 153 വീടുകൾ കൂടി പൂർത്തിയാകുന്നു. 377 കുടുംബങ്ങൾ കൂടി സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിന് കരാറൊപ്പിട്ട് കഴിഞ്ഞു. കെട്ടുറപ്പുള്ളൊരു വീട് ജീവിതം കെട്ടിപ്പടുക്കുന്നവരുടെ നെഞ്ചുറപ്പാകുന്നു. വീട്ടുമുറ്റത്ത് പൂക്കൾ ചിരിക്കുന്നു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കുമെന്ന UDF പ്രഖ്യാപിച്ച ലൈഫ് പദ്ധതിയിലൂടെ LDF ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം പുതുപ്പള്ളി മണ്ഡലത്തിൽ മാത്രം നിർമ്മിക്കപ്പെട്ടത് 567 വീടുകളാണ്. വാകത്താനം പഞ്ചായത്തിൽ 150 വീടുകൾ. മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളെ മുൻനിർത്തിയുള്ള വികസനം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ക്യാമറമാൻ സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം ഗായത്രി സത്യദേവ്, കൈരളി ന്യൂസ്, പുതുപ്പള്ളി.